ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്നൊരു ട്രാവൽ വ്ലോഗാണ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ഞാൻ ഇപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഷോർട്സ് ഇട്ടിട്ടും എല്ലാം ഇട്ടിട്ട് ഞാൻ കുറേ നാളായി. സോ വെറൈറ്റി ആയിട്ട് ഞാൻ ഇന്നൊരു ട്രാവൽ വ്ലോഗ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് വേറൊരാളൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വെച്ചാൽ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലാണ് നമ്മൾ പോകുന്നത്. ആൻഡ് ഓൾസോ അത് 10 o'clock തുറക്കുന്നത്. ഇവിടുന്ന് 33 kilometers അറൗണ്ട് ഉണ്ട്. സോ അപ്പോൾ നമുക്ക് വീഡിയോസിനകത്ത് കാണാം. ഓക്കെ, ബൈ. ഇർഫാൻ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഗൈസ്, ഇർഫാൻ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇനി ജുവലാങ് പോയി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇനി നേരെ കുളത്തൂപ്പുഴയ്ക്ക് പോവുകയാണ്. വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വെയിലൊക്കെ ആയി തുടങ്ങി. നമ്മളിപ്പോൾ 5-ായി. ഫൈനലി വി റീച്ച് അവർ ഡെസ്റ്റിനേഷൻ. നമ്മൾ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വണ്ടി വെക്കാൻ പറ്റത്തില്ല. വണ്ടി നമ്മൾ പുറത്ത് വെക്കണം. അപ്പം വണ്ടി ഉള്ളിലോട്ട് പാർക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഉള്ളിലേക്ക് കയറാൻ വേണം. നമ്മൾ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് എന്താണെന്ന് വെച്ചാൽ കാണാം. ഓക്കെ, ബൈ. എന്തൊക്കെയാണെന്നും എല്ലാം എന്താ പറയാണ്ട് പുള്ളിക്കാരൻ ഒരു വട്ടം പറഞ്ഞപ്പോ എയറിലായി പോയത്. എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറില്ല. നിങ്ങളെ വ്ലോഗർ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫിനിഷിംഗ് ഉണ്ട് സാധനങ്ങൾക്കല്ല. ഇത് വെച്ച് ഞാൻ നമ്മുടെ വീട്ടിലെ ഫർണിച്ചേഴ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. തടിയാണോ തെർമക്കോളാണോ നമ്മൾ തൊട്ട് നോക്കണം. പക്ഷെ തൊട്ട് നോക്കി പിന്നെ അവസാനം എനിക്ക് പ്രശ്നമായി പോവും. അത് നമ്മൾ തല കേസാവും. ഓക്കെ, നമുക്ക് അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ബൈ ബൈ. എന്തോ സംഭവം നമുക്ക് അകത്ത് കയറിയാലേ അറിയത്തുള്ളൂ. മരം ഉണ്ട്, അതിന്റെ അകത്ത് പേരൊക്കെ എഴുതിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അകത്തേക്ക് ഇപ്പൊ മ്യൂസിയം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മ്യൂസിയം 11:30 ആയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഭയങ്കര വെയിലായി. പക്ഷെ ഇവിടെ നല്ല തണുപ്പുണ്ട്, മരമൊക്കെ ഉണ്ടായതുകൊണ്ട് സെറ്റാണ്. ഹലോ, നമ്മളിപ്പോൾ ടിക്കറ്റിന്റെ വില പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരാൾക്ക് 50 വെച്ചാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയപ്പോൾ 100 രൂപയായി. ആൻഡ് ഓൾസോ ഇവിടെ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ആരും ക്യാഷ് കൊണ്ട് വരണ്ട. ഞങ്ങളുടെ ക്യാഷ് ഇല്ലായിരുന്നു. പിന്നെ നമ്മളൊരു അങ്കിളിനോട് ചോദിച്ചിട്ടാണ് നമ്മൾ പൈസ കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്തത്. ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ചേച്ചി നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ എല്ലാം കുറേ മരം, അതിനകത്ത് പേരൊക്കെ എഴുതിയേക്കുന്നു. ദാറ്റ്സ് ഓൾ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ട് പോവുകയാണ്. ഇതിൽ കൂടെ ഇവിടുത്തെ എഡ്യൂക്കൽ കേവ്, സ്പൈസസ് ആൻഡ് കോണ്ടിമെന്റ്സ്, പിന്നെ കോന്നി എലിഫന്റ്, ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ, ഓരോ ബുക്സ്, അതിൻ്റെയൊക്കെ കുറേ ഇതാണ് വെച്ചിരിക്കുന്നത്. അവരിതാ ഓരോ ഫോറസ്റ്റൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുക. സാങ്ച്വറി, പെരിയാർ, പുനരൂർ പേപ്പർ മിൽസ്, അഗസ്തിമല, ഇങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആനയുടെ പട്ട ഇവിടെ ഇരിപ്പുണ്ട്. ഒരു വാള്, പരിചയല്ലേ ഇത്? ഇതെന്തോ സാധനം? പഴശ്ശിരാജുണ്ടോ? ഇതാണ് കൂടത്തായി ജോലി വെട്ടിയ. അത് കൂടത്തായി ഒന്നും അല്ലത്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ട്രഡീഷണൽ ഓരോ ഡാൻസസ്, അങ്ങനെ ഡാൻസ് അല്ല, നൃത്തം, അങ്ങനെയൊക്കെ. ഇത് തെയ്യം, കഥകളി, മോഹിനിയാട്ടം. ഓഫ് കോഴ്സ്. ഫുഡ് ഇർഫാൻ ഇരിക്കുന്നു. ഫുഡ് ഇർഫാൻ ഇരിക്കുന്നു.
വാവ്, കടുവ, കോഴി. കൊള്ളാം, നല്ല ലൈക്ക് ഫോറസ്റ്റിന്റെ ഒരു സൗണ്ടും എല്ലാം സെറ്റ്. പുലിമുരുകലിലെ പുലി. രാജാവ് ചന്ദനമഴ സീരിയലിലെ അമൃത പിടിച്ച പാമ്പാടിത്. ചന്ദനമഴ രാജവെമ്പാല. ദ സൗത്തേൺ ഹിൽ ടോപ്പ് ട്രോപ്പിക്കൽ എവർഗ്രീൻ ഫോറസ്റ്റ്. അല്ല അല്ല അല്ല, സിമെന്റ് സിമെന്റ്. ഇതാണ് നമ്മുടെ സിംഹവാലൻ കുരങ്ങ്. ഇതല്ലേ? ആരായാലും കുരങ്ങാണിത്. അപ്പൊ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത എന്തെങ്കിലും കാണും, നോക്കാം. ഡയഗ്രാം ഒക്കെ ഉണ്ട്. ജലഭൂമികൾ, ഇതെല്ലാം വാട്ടർ റിലേറ്റഡ് സംഭവങ്ങളൊക്കെ. അതാ ഇവിടെ പണ്ടത്തെ ഇല്ല തൊപ്പി ഉണ്ടായിരുന്നല്ലോ, മറ്റേ അല്ല അല്ല, മീൻ പിടിക്കുന്ന സാധനം. അല്ല, തിരിച്ചു വെക്കൂ, എന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ മുക്കി എടുക്കുന്നത് സാധനം. നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ ഇതിനകത്ത് കയറി എന്നിട്ട് ഇങ്ങനെ തുഴയുന്നത്. ദിസ് ഈസ് പിഗ്, അല്ല ഈഗിളാണിത്. ഇത് പറക്കയാണ്. ഇതെന്താ നെസ്റ്റിങ്ങോ? ഓ, അത് കൊള്ളാം. അല്ലല്ലോ, എന്തൊരു പാമ്പല്ല, ചേരയാ, മഞ്ഞയുണ്ട്. അത് ഒറിജിനൽ ആയിരുന്നെങ്കിലോ. ഇതാണ് നമ്മൾ പണ്ട് ഇംഗ്ലീഷ് ക്ലാസ്സിൽ പഠിച്ച സീഗിൾ. പോടാ. പിന്നെന്താ ഇത്? ഡോൾഫിൻ. അവിടെ ഇല്ല, ഡോർ ഇല്ലല്ലോ, നോക്കിക്കേ. ഇല്ലല്ലോ. അനന്യമായ ജീവിക വ്യവസ്ഥകൾ, അതായത് എക്സ്ക്ലൂസീവ് എക്കോസിസ്റ്റം. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. അത് എക്കോസിസ്റ്റം റിലേറ്റഡ് എന്തൊക്കെ. ഇവിടൊക്കെ നല്ല AC ആണ്. നല്ല നമ്മള് പുറത്തുനിന്ന് അകത്തേക്ക് കയറുന്ന നല്ല തണുപ്പുണ്ട്. പൊന്മുടി പോലെ എനിക്ക് തോന്നുന്നു. പൊന്മുടി അത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അവിടെ നമ്മൾ ചെല്ലുമ്പോഴേ അവിടെ ഒരു ആടിനകത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇത് കുറച്ച് പോച്ചയൊക്കെയാണ് ഗൈസ്. ഇൻ കേരള പോച്ച. ഇത് പ്ലാസ്റ്റിക് ആണത്. ഒരു ബട്ടർഫ്ലൈ. ഇതും പ്ലാസ്റ്റിക്കാ. ഇതും പ്ലാസ്റ്റിക്. ബട്ടർഫ്ലൈ. പച്ചല പാമ്പ്. നമുക്കിത് വെച്ചൊരു ഫോട്ടോ എടുക്കാം. വനങ്ങൾ. ഇതൊക്കെ ഓരോരോ മരങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇതാ മറ്റേ ഫ്ലൈയിങ് എന്തൊരു സാധനം ഉണ്ടത്. അപ്പൊ നമ്മുടെ എക്സ്ക്ലൂസീവ് എന്തോ അത് കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകാം. അതിന് എവിടെ? ഇതാണോ? ഇതിനെന്തുവാ? ഇതിന് പേരൊന്നുമില്ല. രീകൃത യാഥാർത്ഥ്യം എന്താണ് നോക്കാം. അരിക്കൊമ്പൻ. നമ്മള് വന്നപ്പോ ആന പോയി ഗൈസ്. ഹായ്, ഒന്നും വരുന്നില്ലല്ലോ. ഇതോ ഒരു പോത്ത് വരുന്നുണ്ട്. ഓക്കെ, അതവിടെ നിന്നു. നമുക്ക് ഇതിനൊരു ഉമ്മ കൊടുക്കാം. ഇത് കണ്ടിട്ട് എല്ലാരും പറയും 2 പോത്തുകളോ അല്ല 3 പോത്തുകളോട്
ഓർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, പോത്തിന്റെ വഴിക്ക് പോയി. ഇതാണ് ഈ റൂമിലുള്ളത്. ഇതെന്തായിരുന്നു? എന്തിനോ ഒരു സംഭവം. ഓക്കെ, എന്തൊക്കെയോ ശബ്ദം. അതെന്താ? കരടി. ഓക്കെ, കരടി വന്നു. ഇതൊക്കെ നല്ല ലൈക്ക് എന്താ കൊച്ചു പിള്ളേർക്ക് കാണാനുണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ലയാ, കൊച്ചു പിള്ളേർക്ക് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള നല്ല സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഫാമിലി ട്രിപ്പ്, വൺ ഡേ ഫാമിലി ട്രിപ്പ് ആയിട്ട് ഇവിടെ വരാം. കൊള്ളാം. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്തത് നീ ഗസ് ചെയ്യ് എന്തോ വരുന്നേന്ന്. ഞാൻ പറയുന്നത് ഓക്കെ, എന്താ മാൻ വന്നു. മാനിറച്ചി റെഡി. ആ സാധന യഥാർത്ഥത്തിൽ മാനിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? മാൻ അവിടുന്ന് തിന്നിട്ട് നമുക്ക് അപ്പോഴത്തേക്ക് പുറത്ത് പോവാം. നമുക്ക് നെക്സ്റ്റ് എന്താണെന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ബൈ ബൈ. മാനും പോയി, നമ്മളും പോന്നു. ഇവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത് ഇങ്ങോട്ട് പോവാണോ? അല്ലല്ല, നമുക്കിനി ഇതാ ഈ കാണുന്ന ഓരോരോ ഹട്ടുകളിൽ ഓരോരോ ജീവികളുടെ സംതിങ് എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ ഒരു ഫോറസ്റ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന സാധനം എത്ര ഉള്ളൂ. നമുക്കിവിടെ കയറാം. ഇതാ ഇതൊക്കെ ആരെ? പണ്ടത്തെ എന്തൊക്കെയാ? മല വെട്ടുവാൻ പണ്ടാരോ ഇതിലൊക്കെയോ ഉണ്ട്. ഇത് എഴുതിയിട്ടില്ല ഇവിടെ എന്തുവാണ്. ബട്ട് കൊള്ളാം. പണ്ടത്തെ എന്തൊക്കെയോ സംഭവങ്ങളാ. ഓരോരുത്തരൊക്കെ കുറിച്ചിയാൻ മഹാമനസർ വേറെ പ്ലേസ് ഒക്കെ ആയിരിക്കും ഇതിനകത്തല്ലേ? ആണോ? അതോ ഓരോരുത്തർക്ക് ഓരോ പ്ലേസ് വന്നിട്ടുണ്ട്. വലിയ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന പണി. ഓക്കെ, പണ്ടത്തെ ജോലിക്കാര് പണിയാൻ അങ്ങനെ ഓരോരുത്തരൊക്കെ ഉണ്ടല്ലോ. മാവിലൻ അങ്ങനെ എന്തൊക്കെയോ കുറെ അവരുടെ ഈ കമ്പി വെച്ചുണ്ടാക്കി വെച്ചേക്ക. ഈ തേങ്ങ വെട്ടാൻ പോകുന്ന ആൾക്കാരുടെ സാധനങ്ങള്. പിന്നെ എന്ത് പണ്ടത്തുള്ള ആൾക്കാരുടെ എന്തൊക്കെയോ. ഓക്കെ, ഞാൻ അപ്പൊ അടുത്തടുത്തോട്ട് പോയി എക്സ്പ്ലോർ ചെയ്യാം. നമ്മളിവിടെ അല്ലേ കയറിയത്? ഇവിടെ കയറാം. എന്താ പണ്ട് ഉപയോഗിക്കുന്ന ലൈക്ക് ഫുഡ്, വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ. കൊട്ട. ഇതോ പണ്ടൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു ഓരോ വീടുകളില്. ഒരു 20s കിഡ്സിനൊക്കെ അങ്ങനൊന്നും അറിയാൻ ചാൻസ് ഇല്ല. 90s ഉള്ളവർക്കൊക്കെ അറിയാം, കാരണം 90s അത്യാവശ്യം ഇതൊക്കെ ഉണ്ടായിരുന്നു. പറ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ വീടുകള്, പണ്ടത്തെ റിലേറ്റഡ് സാധനങ്ങളൊക്കെ കാണിക്കുന്ന. അവിടെ ഓരോരുത്തരുടെ ഫോട്ടോസും. കാടകം. കിഡ്സ് ജംഗിൾ സ്പേസ്, കുട്ടികൾക്കുള്ള സ്പേസ് ആണിത്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവരും ഈക്വൽ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, നമ്മുടെ അരിക്കൊമ്പന്റെ തല ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കാട്ടിലെ കുറച്ച് ഫ്രോഗ് അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ. കാട്ടിലെ കുറെ മൃഗങ്ങൾ, അങ്ങനെ ഇൻസെക്ട്സ്, അങ്ങനെ സംഭവം. ഇവിടെ ഒന്നുമില്ല. അവിടെയാണത്. ഒന്നുമില്ല. എന്തോ അത് 3D ആണ് ഗൈസ്. അതെന്തോ 3D സംഭവം. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഞെക്കി കൊടുക്കാം. ഞാൻ എന്റെ എക്സാമിന് പോലും ഇത്രയും എന്താ പറയുന്നത് ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്തിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് അടുത്തേക്ക് പോവാം. നമുക്കിനി അവിടെ പോവാം. എനിക്കൊന്ന് അവിടെ എല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മൾ ഒരു സൈഡ് കഴിഞ്ഞു. ഇനി ഇതാ ഇത്രയും കൂടെ ഉണ്ട്. നിനക്ക് എന്താ ഇതിനെപ്പറ്റി അഭിപ്രായം? കൊള്ളായിരുന്നു ഇത്ര നേരത്തെ ഇതിന്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്ന പിള്ളേരെയാണ്. ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പം എല്ലാ സംഭവത്തിലും സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല. പക്ഷെ പിള്ളേർക്കൊക്കെ പുതിയ എക്സ്പീരിയൻസ് ആണ്. വണ്ടേ ഇവിടെ ആയിട്ട് ഇറങ്ങാൻ നല്ലതായിരിക്കും. നമ്മൾ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കാതെ വന്നാൽ മതി. ഞങ്ങൾക്ക് ഇത്രയും പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അത്യാവശ്യം നമുക്ക് ഇപ്പൊ ചൂടായതുകൊണ്ട് നല്ല ലൈക്ക് എന്താ AC അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നൈസാ, കുഴപ്പമില്ല. ഇവിടൊക്കെ ടോയ്ലറ്റാ. ഇത്ര വെള്ളം തോന്നല്ലേ? അപ്പൊ ഗൈസ് ഞങ്ങളിതാ ക്ഷീണിച്ച് തളർന്നു ഇവിടെ ഇരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അതിന് എവിടെയാണെന്ന് നോക്കണം, ആ സ്പോട്ടിന് എവിടെയാണ്. സോ ബാ. അതെ, നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇനി അടുത്തൊക്കെ ഉള്ളത്. നമ്മൾ വെച്ച് ഇത് കുറേ ഉണ്ടെന്ന്, പക്ഷെ അടിപൊളിയായിരുന്നു. കുറച്ച് സ്ഥലമേ കാണാനുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ അടുത്ത സ്പോട്ടും കൂടെ നോക്കുകയാണ്. നല്ലതായിരുന്നു, പക്ഷെ ഇത്രയും കണ്ടത് നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗ് അല്ല, അടുത്ത പ്ലേസ് കണ്ടുപിടിച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തായിരിക്കും. ഓക്കെ, ബൈ ബൈ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? പാലരുവിക്ക് പോവാണ്, വാട്ടർഫോൾസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു 26 കിലോമീറ്റർ ഉണ്ട്. കാരണം നമ്മൾ വെച്ച് ഇവിടെ ഒരുപാട് കുറേ ടൈം ഉണ്ടെന്ന് വെച്ചു, പക്ഷെ ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. എനിക്കൊന്ന് ഒരു അരമണിക്കൂർ 30 മിനിറ്റ്സ് അത്രേ ഉള്ളായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം തന്നെ 10-11 മണി ആയതേ ഉള്ളൂ. നമുക്ക് ഇനി സമയം കിടപ്പുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇനി ഒറ്റ മൈൻഡ് പാലരുവിക്ക് പോവാം. അപ്പോൾ ഇനി പാലരുവി ചെന്നിട്ട് ബാക്കി വീഡിയോസൊക്കെ ഇടാം. ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഇനിയിപ്പം പാലരുവി പോട്ടെ. അപ്പോൾ ഗൈസ് ഇതാ നമ്മളിപ്പോൾ അങ്ങോട്ട് പാലരുവിയിലോട്ട് പോകാൻ നേരത്ത് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമല്ല, ആറ് തന്നെ. നമ്മളൊരു ആറ് കണ്ട്. അപ്പോൾ അവിടെ ചുമ്മാ ജസ്റ്റ് നോക്കിയിട്ട് പോകാൻ വിചാരിച്ചു. ഇതാ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓക്കെ, അവിടൊക്കെ പാറ, അവിടൊക്കെ കുഴപ്പമില്ല. ഇവിടെ പക്ഷെ പൊതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഗൈസ് നമ്മളിവിടെ മഴയായിട്ട് നല്ല മാത്രം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി തോടുണ്ട്. ഇതാണ്ട് ഗൈസ്, വരുന്നവർക്കൊക്കെ ഇവിടുന്ന് ബസ്സുണ്ട്. നമുക്ക് ബസ്സിനകത്ത് വരാൻ പറ്റും. കൊല്ലത്തേക്കുള്ള ബസ്സാണ് പോയിരിക്കുന്നത്. ഗൈസ്, ഇത് റെയിൽവേ പാളമാണ്. ഗൈസ്, നമ്മളിതാ തിരിച്ചു വന്നു. നമുക്ക് അവിടെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, ബസ്സിനകത്ത് വെയിറ്റ് ചെയ്യണം. ഇവിടുന്ന് പോകുന്നതിന് 165 അല്ലേ ഒരാൾക്ക്? ഒരാൾക്ക് 165 ആണ് ബസ്സിന് കൊടുക്കേണ്ടത്. ഭയങ്കര ചാർജാ. ആൻഡ് അപ്പം അതിച്ചിരി മെനക്കേടാ. കുറേ നേരം അവിടെ നമ്മൾ ക്യൂ ഒക്കെ നിൽക്കണം. അപ്പോൾ വിചാരിച്ചു വേണ്ട, നമ്മളപ്പോൾ തെന്മലയിലോട്ട് മൂവ് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, നമ്മളതായി ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ തെന്മല ഡാമിൽ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ വണ്ടി കൂടെ ഉണ്ടായതുകൊണ്ട് 5 രൂപ അഡീഷണൽ. സോ ഒരാൾക്ക് 10 രൂപ ഉള്ളൂ. മൊത്തത്തിൽ 25 രൂപയുടെ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമുക്കിനി ഉള്ളിലേക്ക് പോകാം. ഓക്കെ, പാലരുവി പാലരുവി ചെലവാണ്. പാലരുവി നമ്മളവിടെ ചെന്നപ്പോൾ നമ്മളവിടെ ബസ്സിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് ഭയങ്കര ടാസ്കുള്ള കാര്യം. അതും ഒരാൾക്ക് 165 രൂപയാണ്. അപ്പം അവിടെ ചെല്ലുമ്പോഴത്തേ നമുക്ക് 6 മിനിറ്റുള്ള പക്ഷെ അവര് ഒരാൾക്ക് വേണ്ടി 165 രൂപയാണ് മേടിക്കുന്നത്. അപ്പൊ വിചാരിച്ചു ആ പ്ലാൻ, ഞങ്ങൾക്ക് ബസ് കേട്ടപ്പോഴും പ്ലാൻ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അടുത്ത സ്പോട്ടിലേക്ക് പോകാന്ന് വെച്ചാണ് തെന്മല ഡാമിലേക്കാണത്. ഗൈസ്, നമ്മളിപ്പോ ഡാമിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ ഇവിടെയൊക്കെ ഓരോ കുരങ്ങന്മാരും ഒക്കെ നമ്മളിവിടെ നടന്നെത്തിയിട്ടുണ്ട്. നമുക്ക് ഡാമിന്റെ മുകളിലേക്കുള്ള, അതായത് ഡാം ടു ഡാം ടോപ്പ്, ടോപ്പിലോട്ട് പോവാം. പെട്ടെന്ന് നടന്നു പോകാം. കുറച്ച് നടക്കാറുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങുന്നത്, ഒരുമിച്ച് പോകുന്നത്. ഞങ്ങള് മിണ്ടിയിട്ടൊന്നും ഇല്ലല്ലേ? ഞങ്ങൾ അധികം ഒന്നും മിണ്ടിയിട്ടില്ല. ഞങ്ങള് ആദ്യമായിട്ടാണ് ഇത്ര സംസാരിക്കുന്ന, ആദ്യമായിട്ടാ. ഞങ്ങള് സെയിം കോളേജ്. പിന്നെന്താ എന്റെ അപ്പുറത്തിരുന്നാണ് ഇവൻ എക്സാം എഴുതിയത്. എന്നായിരുന്നു മെനഞ്ഞാന്നെങ്ങാണ്ട്. എന്റെ അപ്പുറത്തിരുന്നാണ് എക്സാം. അന്ന് തുടങ്ങിയതാണ്. തളർന്ന് അവിടുന്ന് നടന്നു വരും. ഒരു കയറ്റം കഴിഞ്ഞ് ഒരു വളവും കഴിഞ്ഞ് നമ്മളിവിടെ റെസ്റ്റ് എടുക്കുകയും അവിടെ ആൾക്കാരൊക്കെ ഓരോരുത്തരൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഫാമിലിയൊക്കെയാണ്. നമ്മൾ ഒറ്റ മൈൻഡിൽ അവിടുന്ന് നമുക്ക് സ്റ്റെപ്പാണുള്ളത്. ആ ഡാമിന്റെ മുകളിൽ കാണിച്ചിട്ട് ഈ സ്റ്റെപ്പ് കേറി നമ്മൾ അങ്ങോട്ട് അവിടെ എത്തണം. ഇവിടെ തളർന്നു ചത്തോ? കേറാ ഇങ്ങോട്ട്. ഇത്രേ ഉള്ളു ഗൈസ്. ഇതൊക്കെ സിമ്പിൾ അല്ലേ? എക്സ്പീരിയൻസ് ഒന്നും പറയില്ല. വീഴുവോ? വീണാടാ. ഇത്രേ ഉള്ളു ഗൈസ്. ഇതൊക്കെ സിമ്പിള് കാര്യം. ഇതിനൊക്കെയാണ് ഇരുന്നാ ബാ ഇങ്ങോട്ട്.
ചത്തോടാ ഇവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ്. പിന്നെ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. പ്ലാസ്റ്റിക് പ്രൊഹിബിറ്റഡ്, അതെ, വെഹിക്കിൾസ് പ്രൊഹിബിറ്റഡ്, എല്ലാം ഇവിടെ പ്രൊഹിബിറ്റഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട് തെന്മല, സോ ഗുഡ്. ഇതിന്റെ ടോപ്പിലാണ് വേണ്ടത്. നമ്മൾ ഇത്രയും കേറിയാണെങ്കിൽ അതിന് കുറച്ച് വെർത്ത് ഉണ്ട്. നമ്മള് കേറി വന്ന സ്റ്റെപ്പ് തോണ്ട് അത്രേ ഉള്ളൂ. ആ മൂലയ്ക്ക് നമ്മൾ കേറിയത്. ഓക്കെ ഗൈസ്, ദാ മഴ പെയ്യുന്നോണ്ട് ഇവിടെ എല്ലാം കോട കാണാൻ നല്ല കോട ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിതാ തെന്മല ടോപ്പ്, ഡാമിന്റെ ടോപ്പൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ചു വന്നു. കാരണം ഇനി അങ്ങോട്ടൊന്നും ഒന്നും ഇല്ല. കേറി അതായിട്ട് സ്റ്റെപ്പിൽ നമ്മൾ തിരിച്ചിറങ്ങി പോകുന്നു. ഇറങ്ങി പോയിരിക്കും എളുപ്പമാണ്, കേറി എന്നതിലേക്ക് പാട്. അപ്പൊ ദാ നമ്മളിപ്പോ സ്റ്റെപ്പിന്റെ അവിടെ ഇറങ്ങി പോയിക്കുകയാണ്. അപ്പൊ ഗൈസ്, ദാ അവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. തെന്മല ഫുൾ നമ്മൾ ഡാം എല്ലാം നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഡാമിന്റെ ടോപ്പും പോയി. ഇപ്പൊ പ്ലാൻ ഒന്നും ഇല്ല. ഇനി ഫുഡ് കഴിക്കാൻ പോവാ. നമ്മുടെ ഫുഡാണ് നമുക്ക് മെയിൻ കവർ. ഫുഡ് കഴിച്ചിട്ട് നമ്മള് നേരെ ആയൂര്. ഗൈസ്, ദാ ഇപ്പൊ നമ്മള് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് ആയൂരാണ്. ആയൂര് അവൻ മന്തി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. നമ്മുടെ മന്തി വന്നു, ബിരിയാണി വന്നു. മന്തി ഇർഫാൻ്റെത്, ബിരിയാണി എൻ്റെത്. അപ്പോൾ ഗൈസ്, ദാ നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ചു. വയറൊക്കെ നല്ലോണം നിറഞ്ഞു. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മളപ്പോൾ എല്ലാവരും അവനും അവൻ്റെ വീട്ടിൽ പോകുന്നു, ഞാനും എൻ്റെ വീട്ടിൽ പോകുന്നു. ഓക്കെ, ബൈ.